स्वादिष्ट जलपान का विक्रय शुरू करेंगे। कृपया मेनू में दी गई वस्तुओं का चयन कर लें और निर्धारित चीज तैयार रखें। जिन यात्रियों ने कॉर्पोरेट या प्री बुक प्रोग्राम के अंतर्गत जलपान बुक किए हैं वह सर्विस के दौरान अपने बोर्डिंग कार्ड पर लगा जलपान को മഴയുടെ നല്ല പുതിയ വീട് അടിപൊളിയോ
മേടിച്ചത് ഈ വൈപ്പർ വർക്ക് ചെയ്യുന്നില്ലല്ലോ. ഈ വൈപ്പർ ക്ലീൻ ചെയ്യുന്നില്ല. അത് ശരി, ചുമ്മാ അങ്ങോട്ട് ഇങ്ങോട്ടായിരിക്കും. എക്സ്പേർട്ട് ഡ്രൈവറാണ്. ചെളി കുടിക്കും ക്ലീൻ ചെയ്യാം. കറക്റ്റ് ഇറങ്ങിയപ്പോ മഴ. കറക്റ്റ് ടൈമിങ് അല്ലേ? റിഫ്രഷ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞു വയറിളക്കവും പിടിക്കൂ. പറയാം. ഇവിടുത്തെ ലോക്കൽ ബസ്സിൻ്റെ കളറാണ്. ഇതാണ് നമ്മുടെ രാമപുരം പോയതല്ലേ? പറയുന്ന തൊടുപുഴ വഴി പോകാനാ. റോഡൊന്നല്ല. ഏയ് നോ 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 ടച്ച്. നോ നോ നോ. അത് മാപ്പുണ്ടല്ലോ. തൊടുപുഴ മൂവാറ്റുപുഴ പോകാൻ ആ റൂട്ട്. മറ്റേത് വൈറ്റിലെ ബ്ലോക്ക്. റോഡും മാപ്പിൽ കാണിക്കും. മറ്റേത് വൈറ്റിലെ ബ്ലോക്ക് കാണും. മെട്രോ വർക്ക്. ഫുൾ സോളാർ ലൈറ്റിംഗ് കണ്ടാ നോക്കണേ. സ്ട്രീറ്റ് ലൈറ്റ്സ്.
എല്ലായിടെ പോവായിരുന്നു. മൂന്നാറും വാഗമണൊക്കെ പോവാം. അങ്ങനെ പ്ലാൻ ചെയ്യണം. വലിയ മിക്കുകളാണ്.